ഞാൻ വീണ്ടും ഒരു വീഡിയോയും കൊണ്ട് വന്നിരിക്കുകയാണ്. ഈ പ്രാവശ്യവും റിപ്പയറിംഗ് വീഡിയോ ആണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. അതിട്ടിട്ട് ഇപ്പോൾ കുറേ നാളായി. ഒരു ഐഫോൺ 6 ആണോ ഞാൻ മമ്മി 6S ആണെന്ന് തോന്നുന്നു. അതിൻ്റെ സ്ക്രീൻ റീപ്ലേസ്മെൻ്റ് ആയിരുന്നു. അതൊരു ഓൾഡർ വേർഷൻ ഓഫ് ഐഫോൺ ആണ്. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ഓൾഡർ വേർഷൻ ഓഫ് ഐഫോണൊക്കെ റീപ്ലേസ് ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണല്ലോ. അപ്പോൾ പുതിയ മോഡലൊന്നും 14 Pro Max ആണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് തോന്നുന്നു. ആരാണ് സാർ ഇപ്പോൾ തന്നെ വാങ്ങി പൊട്ടിച്ചിട്ട് അത് റിപ്പയർ ചെയ്യാൻ വരുന്നത്? ഒരു സമയം കൊടുക്കും. 14 Pro Max ഒക്കെ വരുമ്പോഴും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പക്ഷേ അത്രയും ലേറ്റസ്റ്റ് വേർഷൻ റിപ്പയർ വരാറില്ല. കാരണം അത് ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയതല്ലേ ഉള്ളൂ. അങ്ങനെ ഇതിൻ്റെ സ്ക്രീൻ റീപ്ലേസ്മെൻ്റ് എന്നുള്ള അവർ ആപ്പിളായിട്ട് തന്നെ നോക്കുള്ളൂ. കാരണം ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ടുണ്ടാവുമായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ എന്നാലും അതിൻ്റെ ബാക്കിലോട്ടുള്ള ഫോണിൻ്റെ റീപ്ലേസ്മെൻറ്റ് വരാറുണ്ട്. അന്നും അത് കഴിഞ്ഞിട്ടും ഉടനെ വന്നായിരുന്നു. ബട്ട് എനിക്ക് അപ്പം ഉടനെ എടുത്ത് തന്നെ റിപ്പയർ വീഡിയോ പിന്നെ ഇടുമ്പോൾ നിങ്ങൾക്ക് അത് ബോറടിക്കുമല്ലോ. അപ്പോൾ നിങ്ങളെ ബോറടിപ്പിക്കരുതല്ലോ. ഉള്ള 10 സബ്സ്ക്രൈബേഴ്സിനാണെങ്കിലും ബോറടിപ്പിക്കാതെ വേണമല്ലോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ ഓർത്തു ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട് എന്നാൽ നിങ്ങൾ അതും കാണിച്ചു തരാം. പഴയ മോഡൽ ഐഫോൺ മാത്രമല്ല പുതിയ മോഡൽസും വരാറുണ്ട്, അത് ചെയ്യാറുമുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു ഐഫോൺ കിട്ടി. ഐഫോൺ 12 മിനി വളരെ കുഞ്ഞു ഫോണാണിത്. ഹാൻഡിൽ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ഇതിൻ്റെ ബാക്ക് ഗ്ലാസും പൊട്ടിയിട്ടുണ്ട്, ഫ്രണ്ടും പൊട്ടിയിട്ടുണ്ട്. പക്ഷേ കസ്റ്റമറിന് ഇപ്പോൾ ബാക്ക് ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് വേണ്ടാന്ന് പറഞ്ഞു. കുറേ കഴിയുമ്പോൾ അവർ വന്നത് ചെയ്തോളാം എന്ന് പറഞ്ഞു. ഫ്രണ്ട് റീപ്ലേസ്മെൻറ്റ് ചെയ്യണം. കാരണം ഇത് കണ്ടോ ഓണാവും, ബട്ട് ഇത് ഇങ്ങനെ സ്റ്റക്കാണ്. LCD കംപ്ലീറ്റ്ലി സ്റ്റക്കാണ്. ഇതിൻ്റെ മേൽ ഫുൾ ക്രാക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റീപ്ലേസ്മെൻറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഐഫോൺ 12 മിനി സ്ക്രീൻ റീപ്ലേസ്മെൻ്റ് ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം എല്ലാവരും കം വാച്ച്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഈ പ്രാവശ്യം വീഡിയോ ഒക്കെ കണ്ട് നമുക്ക് എന്താ ഇനി ഇത് ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് കാണാം. ഓക്കെ പീപ്പിൾ, നമ്മുടെ കയ്യിൽ ഇതുകൊണ്ട് ഐഫോൺ 12 മിനി നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഇവിടെയാണ് ഇതിൻ്റെ ക്രാക്ക് പാർട്ട് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാത്തിൻ്റെ സെയിം ബേസിക് പ്രൊസീജിയറാണ് കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ നമ്മൾ ഇവിടെ നിന്നുള്ള 2 സ്ക്രൂസ് അഴിച്ചു മാറ്റണം. അന്ന് നമുക്ക് ആ സ്ക്രൂ പണി തന്നായിരുന്നു. ഇപ്പോൾ ഈ പ്രാവശ്യം ഈ സ്ക്രൂ പണി തരുമോ ഇല്ലയോ എന്ന് നോക്കാം. അതിന് വേണ്ട സ്ക്രൂ ഡ്രൈവർ തപ്പിപ്പിടിക്കുകയാണ് ഗൈസ്. ഇതാണ് അതിന് വേണ്ട സ്ക്രൂ ഡ്രൈവർ. അപ്പം അത് ഞാൻ ഇങ്ങനെ എടുത്ത് ഓക്കെ, ഈ സ്ക്രൂ വലിയ പ്രശ്നമില്ല, അഴിഞ്ഞു വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ അത് ഊരി ഇങ്ങനെ എടുക്കും. അപ്പോൾ ഇത് ഊരി എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞത് അത് വളരെ പഴയ മോഡൽ ഐഫോൺ ആയിരുന്നുകൊണ്ട് സ്ക്രൂ ഒക്കെ അതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായിരുന്നു. അപ്പോൾ ഇത് അങ്ങനെ ഒന്നും നമ്മളെ ബുദ്ധിമുട്ടിച്ചില്ല, വളരെ പെട്ടെന്ന് തന്നെ ഇറങ്ങി വന്നു. അതും ഇത് ഇനിയിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല, ഒരു പ്രാവശ്യം നാണം കെടുത്തില്ലേ, രണ്ടാമത്തെ പ്രാവശ്യമെങ്കിലും നാണം കെടണ്ട. പക്ഷെ അതൊരു ചലഞ്ചിങ് ആയിരുന്നു. വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ സ്ക്രൂ വരുന്നില്ല ഗൈസ് എന്ന് പറയേണ്ട അവസ്ഥ. ബട്ട് ഇത് ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് വരേണ്ട കാര്യമുള്ളൂ. ബട്ട് അന്ന് അതിനെന്താണെന്നറിയില്ല, അത് വന്നില്ല. ഇപ്പം എന്തായാലും ആ പണി തന്നില്ല. അപ്പം ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് പ്രൊസീജിയറാണ് സ്ക്രൂ മാറ്റുക. അത് കഴിഞ്ഞ് നമുക്ക് സ്ക്രീൻ ലിഫ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ഭയങ്കര ഗ്ലൂ ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നമ്മളിത് ഗ്ലൂ ഒന്ന് ഇതാകണമെങ്കിൽ നമ്മൾ ഹീറ്റ് ചെയ്യണം. ഒന്ന് കഴിച്ച പോലെ തന്നെ ഹീറ്റിംഗ് ഗൺ ഉപയോഗിക്കുക. ഇങ്ങനെ നല്ലോണം ഒന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കുക. എന്തായാലും LCD കംപ്ലീറ്റ്ലി കരാബാണ്. കരാബ് മീൻസ് ഗോൺ, ഗോൺ. അതുകൊണ്ട് നമുക്കൊരു കുഴപ്പമില്ല. അതുകൊണ്ട് നമുക്ക് ഇനിയിപ്പം ഇത്തിരി റാഷായിട്ട് അപ്പോൾ നമുക്ക് ഫ്ലെക്സ് ഒക്കെ എവിടെയാണെന്ന് അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ഇത് നമ്മൾ കുത്തിപ്പൊക്കുമ്പോൾ ഫ്ലെക്സ് മീൻസ് ആ കണക്ടേഴ്സ് ഇല്ലേ, ഇപ്പോൾ LCD കണക്ടേഴ്സ് ഉണ്ട്, നമ്മുടെ ഓഡിയോ നമ്മുടെ ഇപ്പോൾ 12 മിനി ആയതുകൊണ്ട് ഫേസ് ID വരുന്നുണ്ട്. അന്ന് 6S കാണിച്ചതിന് ഫേസ് ID ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഫേസ് IDയുടെ കണക്ടറും ഇവിടെയാണ് വരുന്നത്. അപ്പോൾ അതും വലിച്ചു പറിക്കുമ്പോൾ പറിച്ചെടുത്താൽ പിന്നെ ഫേസ് ID ഒരു കാലത്തും വർക്ക് ചെയ്യില്ല. പിന്നെ ഇതിൻ്റെ കാര്യത്തിൽ ഈ ഫേസ് ID വരുന്ന പോർഷൻ വളരെ ഡാമേജ് ആണ്. അപ്പോൾ നമുക്ക് അറിയത്തില്ല, കണക്ട് ചെയ്തെല്ലാം നോക്കിക്കഴിഞ്ഞാലാണ് സാധനം വർക്ക് ചെയ്യുമെന്ന് അറിയത്തുള്ളൂ. ബട്ട് ചിലപ്പോൾ വർക്ക് ചെയ്യും, ചിലപ്പം ഓൾറെഡി അത് പോയിട്ടുണ്ടാകും. കാരണം ഇത്രയും ക്രാക്ക് ഇവിടെ വന്നിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഈ ബ്ലേഡ് ഉപയോഗിക്കുക. ഈ സൈഡിൽ നിന്ന് പയ്യെ ഒന്ന് ഒരു വിടവ് കിട്ടുമോ നോക്കുക, എന്നിട്ട് ഇങ്ങനെ പൊക്കുക. കണ്ടോ, നമുക്ക് കിട്ടി. എൻ്റെ ദൈവമേ, എന്താണെന്നറിയില്ല, ഇന്ന് പെട്ടെന്ന് ഈ ഫോൺ സഹകരിക്കുന്നുണ്ട്. ഇത് ഓൾറെഡി റീപ്ലേസ്മെൻറ്റ് കഴിഞ്ഞ ഫോണാണോ എന്തോ. കണ്ടോ, ഇതിങ്ങനെ ഒത്തിരി ഹാർഷായിട്ട് കൊടുക്കരുത്. കാരണം നമ്മൾ ഒത്തിരി ഹാർഷായിട്ട് കഴിയുമ്പോൾ ഇവിടെയൊക്കെയാണ് ഇതിൻ്റെ കണക്ടേഴ്സ് വരുന്നത്. കണക്ടേഴ്സ് ബ്രേക്ക് ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര പാടാവും. പിന്നെ നമ്മൾ കസ്റ്റമറിനോട് എന്ത് പറയും, പൊട്ടിച്ചു ഇപ്പോൾ പൊട്ടിച്ചു എന്ന് പറയാൻ പറ്റുമോ കസ്റ്റമറിനോട്? റിപ്പയർ ചെയ്യാൻ തന്ന ഫോണിൻ്റെ ബാക്കി പാർട്ടും കൂടെ പൊട്ടിച്ചു എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇതിങ്ങനെ തുറന്നു. അപ്പോൾ നമ്മളിങ്ങനെ പൊക്കി സൈഡിൽ കൂടെ നോക്കുക എവിടെയാണ് ഇതിൻ്റെ കണക്ടർ വരുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമില്ലാണ്ട് വരും. ഇതുകൊണ്ട് ഫുൾ ഇതാണ് നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ, ഗമ്മ്. അയ്യോ, കാണാൻ പറ്റുന്നുണ്ടോ? സോറി, നിങ്ങൾ എന്താണ് ഞാൻ കാണിക്കുന്നത്? ഇതുണ്ടോ, ഈ ഭാഗം കണ്ടോ, ഇതാണ് ഗമ്മ്. ആ ഗമ്മ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയണം. കണ്ടോ, ഇതിങ്ങനെ കട്ട് ചെയ്ത് കളയണം. ഈ കണ്ടോ ഗം കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? ഇതാണ് ഗം. ദിസ് ഗം നമ്മൾ കളയും.
അത് കളഞ്ഞ് കഴിയുമ്പം നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ കണക്ടേഴ്സ് വരുന്ന ഭാഗം ശരിക്കും പറഞ്ഞാൽ അതുകൊണ്ട് ഇവിടെയാണ്. ഇത് ബുക്ക് തുറക്കുന്ന പോലെയാണ് ഇത്. അന്ന് നമ്മൾ ഇങ്ങനെയാണ് തുറന്നത്, ഇതിപ്പോൾ ഇങ്ങനെയാണ് തുറക്കുന്നത്. ബുക്ക് തുറക്കുന്നത് വളരെ സിമ്പിളായിട്ട് തുറക്കുക, ഗമ്മൊക്കെ വലിച്ച് പറിച്ചെടുക്കുക. അപ്പോൾ ഇവിടെ LCD കണക്ടർ, ഇവിടെ നമ്മുടെ ഫേസ് ID കണക്ടർ. അപ്പോൾ നമ്മുടെ LCD കണക്ടർ ബാറ്ററി പറഞ്ഞ പോലെ ആദ്യം നമ്മൾ റിമൂവ് ചെയ്യേണ്ട സാധനം ബാറ്ററി. അതിന് വേണ്ടി സ്ക്രൂ ഡ്രൈവർ നോക്കിയാണ്. ഇതാണ് അതിന് വേണ്ട സ്ക്രൂ ഡ്രൈവർ. അപ്പോൾ നമ്മൾ ഇതെടുത്തു, ഇതിങ്ങനെ തുറന്നു, ഒറ്റ സ്ക്രൂ ഉള്ളു കേട്ടോ, വളരെ എളുപ്പമായി. ഇതൊന്ന് പോക്കി ഇതെങ്ങനെ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇത് ഡിസ്കണക്ട് ചെയ്തു. ബാറ്ററി വരുന്നത് ഇവിടെ. ഇതും ഇങ്ങനെ നമ്മൾ ഊരി ഇത് ഊരി തൊട്ടത് വന്നല്ലോ ഈശ്വര. എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഉച്ചയായില്ല എന്നാലും ഇപ്പോൾ ഒരു വിശപ്പ്. ഇത് കംപ്ലീറ്റ്ലി മാറ്റി കഴിയുമ്പം ഒരു അരമണിക്കൂറിൻ്റെ കാര്യമുള്ളൂ. വലിയ അരമണിക്കൂർ പോലും 15 മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. സിമ്പിളാണ്, ടെക്നീഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമ്മളിത് ചെയ്യും. കഴിഞ്ഞ ഗിഫ്റ്റ് കഴിക്കാൻ പറ്റും. നിങ്ങളാരും പേടിക്കണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയല്ലേ പേടി. ഓക്കെ, ഇപ്പോൾ ഇതിങ്ങനെ നമ്മൾ അഴിച്ച് മാറ്റുന്നു. വാവ് ഗൈസ്, നമ്മളിത് ഡിസ്കണക്ട് ചെയ്തു. ഓക്കെ, ഞാൻ നിങ്ങളോട് ബാറ്ററി അഴിച്ച് മാറ്റണമെന്ന് പറഞ്ഞായിരുന്നു അല്ലേ. ബട്ട് ഗൈസ് ഒരു പ്രശ്നമുണ്ട്. ഇതിന് ബാറ്ററി കണക്ഷൻ എവിടെയാണെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഇതാണ് എൻ്റെ ബാറ്ററി കണക്ഷൻ. വെടിയും ചേച്ചേക്കാം. ഇനി വല്ല പണി തന്നാലോ. ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഇത് കണ്ടോ, ഈ പാർട്ട് കണ്ടോ, ഈ സാധനം നമ്മൾ വിടിപ്പിച്ചെടുക്കണം. ദോ ദിസ് യു ക്യാൻ സീ ദ ഇതോടെ ക്യാമറ എവിടെ? അത് ഈ സാധനം നമ്മൾ ഇത് വെച്ച് പറിച്ചെടുക്കണം. അപ്പം നമ്മളത് പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സ്ക്രൂ ഒക്കെ നല്ലപോലെ ഇങ്ങനെ കാണിച്ചാൽ ഊരി വരാതിരിക്കില്ല. ചിലതുങ്ങൾക്ക് അഹങ്കാരമുള്ളൂ. പക്ഷെ ഇപ്പോൾ ഉള്ളതിനൊക്കെ വലിയ പ്രശ്നമില്ലാതെ വരുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, എന്നോട് ഭയങ്കര സഹകരണ മനോഭാവമാണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ഈ സ്ക്രൂ ഡ്രൈവർ ഒന്ന് മാറണം, വേറെ സ്ക്രൂ ഡ്രൈവറാണ്. കാരണം വേറെ സ്ക്രൂസ്, ഇതെല്ലാം ഐഫോണിൻ്റെ സ്ക്രൂസ് ഭയങ്കര അറിയില്ലാത്തൊരു കൺഫ്യൂസിങ് ആയിട്ട് വരും. എല്ലാത്തിനും വേറെ സ്ക്രൂ ഡ്രൈവർ. ഈ സ്ക്രൂ ഡ്രൈവർ വെച്ച് ഈ സ്ക്രൂ അയക്കാൻ നോക്കിയാൽ അടിയില്ല. എന്തോ സാരി അടിക്കുന്നതല്ലേ ഇപ്പോൾ ഞാൻ കഥ പറയുന്നത്. അഴിയില്ല എന്നല്ല, അതുപോലെ വരില്ല. അതിനെന്തോ മിസ്റ്റേക്ക് ഉണ്ട്, അത് കുഴപ്പമില്ല. അപ്പോൾ നമ്മളിത് ദൈവമേ എന്നോട് ട്രക്ക് വരും, ഇവിടെ ഒരു നിഴലടിച്ചു. ഞാനോർത്ത് ആരും എൻ്റെ ഉള്ളിൽ കയറി വന്നേന്ന്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ വലിച്ചു പറിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അന്ന് ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ വലിച്ചു പറിക്കാൻ പാടില്ല. വലിച്ചു പറിച്ചാൽ എന്ത് സംഭവിക്കും? ചിലപ്പോൾ നമ്മുടെ കയ്യിലിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കും. പക്ഷേ ഇവിടെ തുളകളുണ്ട്, ഒത്തിരി അങ്ങ് ഹീറ്റ് ചെയ്തത് അപ്പുറത്ത് ചെന്ന് മെൽറ്റ് ആവാൻ സാധ്യത. ചെറുതായിട്ട് ഹീറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ സിറിഞ്ച് എടുക്കുക. സിറിഞ്ച് ഇത് ഇത്തിരി ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ടൂത്ത് പിക്കല്ല, ഈ പിക്ക് എടുക്കുക. എന്നിട്ട് ഈ സാധനം ഇവിടുന്ന് വരുന്നുണ്ടോ എന്ന് നോക്കുക. വരുന്നില്ല എന്ന് കാണുവാണെങ്കിൽ ഒന്നും കൂടെ ഹീറ്റ് ചെയ്ത് അത്തേക്കൊന്ന് സിമ്പിൾ ആസ് ദാറ്റ്. ഇതോ നമ്മുടെ സാധനം നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാട്ടയുടെ ഉപയോഗമില്ല, അതങ്ങ് മാറ്റി നമ്മൾ പുതിയ പുതിയ സ്ക്രീൻ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ബബിൾ കവർ വെക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ സ്ക്രീനിൻ്റെ എന്ത് പറ്റും, സ്ക്രീൻ ഇങ്ങനെ വെക്കുമ്പോൾ ഇവിടെ വല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുത്തിക്കയറി പ്രശ്നമൊക്കെ ഉണ്ടല്ലോ. ഇത് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ പണ്ടാരം ഇതിലോട്ട് കണക്ട് ചെയ്യുന്നു. ഇതിലോട്ട് കണക്ട് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കില്ല. സിമ്പിൾ. നമ്മൾ മുമ്പ് ഊരി വെച്ച സ്ക്രൂകളെല്ലാം അതുപോലെ തിരിച്ചിടുന്നു. സെയിമാണ്. എവിടുന്ന് സാധനം പറിച്ചെടുത്തോ അങ്ങോട്ട് തന്നെ ഫിറ്റ് ചെയ്യുന്നു. അത്രേ ഉള്ളൂ. ഹാർഡ്വെയർ ടെക്നീഷ്യൻ എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളൊരു പണിയാണ്. സോഫ്റ്റ്വെയർ ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം കേട്ടോ. സോഫ്റ്റ്വെയർ ഇഷ്ടമുള്ളവർക്കാണ് അതൊക്കെ ഇഷ്ടപ്പെടുത്തുള്ളൂ. എനിക്ക് സോഫ്റ്റ്വെയർ ഇഷ്ടമേ അല്ല. കാരണം പ്രോഗ്രാമിംഗ് ഒന്നും എന്നെക്കൊണ്ട് പറ്റില്ല സാറേ. ഇതിനൊക്കെ ബുദ്ധി വേണം. അത് മാത്രമല്ല അതിന് ഇൻട്രസ്റ്റും വേണം. എനിക്ക് ഒട്ടും പറ്റില്ലാത്തൊരു സാധനമാണ്. പക്ഷേ ഞാനിവിടെ വന്നിട്ട് പഠിച്ച കോഴ്സ് അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്താണ് ഞാനിവിടെ പഠിച്ചത്, എങ്ങനെ ഞാൻ ഈ തൊഴിലിലേക്ക് എത്തി, എങ്ങനെയാണ് ഇവിടുത്തെ 4 വർഷം ഞാൻ എങ്ങനെ സർവൈവ് ചെയ്തു ഈ ഉള്ള ബോധം കൊണ്ട് എന്നുള്ള ഒരു വീഡിയോ ഞാൻ പ്രത്യേകം ചെയ്യുന്നതായിരിക്കും. സ്റ്റോറി ടെല്ലിംഗ് വീഡിയോ പോലെ ഒന്നെണ്ണം ചെയ്യും. അപ്പം നിങ്ങൾക്ക് അതിൽ വാച്ച് ചെയ്യാം. അല്ലെങ്കിൽ എല്ലാം കൂടി ഇവിടെ പറഞ്ഞു നിർത്താലേ നിങ്ങൾ ഓർക്കും
നിങ്ങൾക്ക് പിന്നെ വേറെ എൻ്റെ വീഡിയോ കാണാൻ തോന്നില്ല. എല്ലാം ഒരു വീഡിയോ നിങ്ങൾ അറിഞ്ഞു, പിന്നെ നിങ്ങൾക്ക് വേറെ രണ്ടാമത്തെ വീഡിയോ കാണാൻ തോന്നില്ലല്ലോ. ഓരോന്ന് സർപ്രൈസ്, മറ്റേ ഏഷ്യാനെറ്റ് ചാനലുകാർ കാണിക്കുന്ന പോലെ കിരൺ ഇനി ജീവിച്ച് പോകുമോ, കിരൺ ഇനി ജീവിക്കുമോ, കിരൺ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു എന്നൊക്കെ ഒരു സർപ്രൈസ് ഉള്ളത് നല്ലതല്ലേ. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ നമ്മുടെ പഴയ സാധനം എടുക്കുക. എങ്ങനെയായിരുന്നു എൻ്റെ സുന, ഇതിങ്ങനെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. നമ്മൾ ആദ്യം നമ്മൾ സ്ക്രീൻ വർക്ക് ചെയ്യുമോ നോക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണക്ട് ചെയ്താൽ മതി, മറ്റേ സാധനം കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ബാറ്ററി ഊരേണ്ട ആവശ്യം. ഇങ്ങനെ കണക്ട് ചെയ്ത് നോക്കുന്നു. ഇനി നമ്മൾ ഈ സാധനം ഓൺ ആകുമോ എന്ന് നോക്കുന്ന ഒരു പ്രക്രിയയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ ഓൺ ആകും, അല്ലെങ്കിൽ കസ്റ്റമർ എന്നെ തെറി വിളിക്കും എന്തെങ്കിലും. വാവ് ഗൈസ്, ആപ്പിൾ ലോഗോ, യെസ് വി ഹാവ് ഡൺ ദാറ്റ്. സ്ക്രീൻ വർക്കിംഗ് ആണ്. ഇനി ബാക്കി സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് ഉള്ളിൽ കുത്തി കയറ്റിയാൽ ഇപ്പോൾ ഒരു 10 മിനിറ്റിനുള്ളിൽ വീഡിയോ എടുത്ത പോലെ 10 മിനിറ്റിനുള്ളിൽ സാധനം തീർന്നു. ഇത് ഓണാവാൻ നോക്കണം, ചില സമയത്ത് പണി വരാറുണ്ട്. ഇത് കംപ്ലീറ്റ്ലി ഓണാ. ഇത് സ്ക്രീൻ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കിയാൽ നമുക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, അന്ന് പറ്റിയോ തന്നെയാന്ന് തോന്നുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ഗൈസ്, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ ഗൈസ്, ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്യുന്നത് സ്ലൈറ്റ് ഓൺ പവർ ചെയ്യുന്നു. ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തു. എന്നിട്ട് നമ്മൾ ബാക്കി സാധനങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ മേലുള്ള പ്ലേറ്റ്സ് ഒക്കെ ഇങ്ങനെ വെക്കും. പ്ലേറ്റ്സ് വെച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടിക്കുന്നില്ല, എന്നെ ഇതൊത്തിരി ബുദ്ധിമുട്ടിക്കുന്നില്ല. കാരണം അതിന് മനസ്സിലായി, നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് കാണിച്ചിട്ട് കാര്യമില്ല എന്ന്. ഇതിപ്പോൾ എങ്ങനെയായിരുന്നു ചിക്കനേ, ഏത് ചില്ല ഒതുങ്ങി വേണം. ഓക്കെ, ഇങ്ങനെയാണത്. ഇതിൻ്റെ സ്ക്രൂ. അയ്യോ മോനെ, മോനെ ഇവിടെ ഇരിക്കുമോ, മനുഷ്യനെ മെനക്കെടുത്തല്ലേ. അപ്പം ഇത് നമ്മൾ ഇങ്ങനെ എടുത്തു, ഇത് ഇവിടെ ഇങ്ങനെ സ്ക്രൂ നമ്മളിപ്പോൾ കറക്കി കയറ്റുന്ന ആ പ്രക്രിയയില്ലേ, അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇതിൻ്റെ ഓഡിയോ ഞാൻ കളയേണ്ട വരുമല്ലേ. ഒറ്റ കസ്റ്റമർ വരുന്നില്ലാത്തതുകൊണ്ട് ഇതിന് എഴുന്നേറ്റ് പോയി. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഞാനൊരു പണി കാണിച്ചായിരുന്നു. ഞാൻ പകുതിക്ക് വെച്ച് എഴുന്നേറ്റോട്ട് നിങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നെ കുറേ പേര് പറഞ്ഞ് കളിയാക്കി. ആദ്യമായിട്ടല്ല, പിള്ളേരൊക്കെ ചെയ്യാറുണ്ട്. ഗൈസ് അവിടെ വെയിറ്റ് ചെയ്യൂ, 2 മിനിറ്റ് ഞാൻ ഇപ്പോൾ വരുമെന്നൊക്കെ പറയുന്ന ആദ്യത്തെ വീഡിയോ ആണ്. എനിക്കൊരു അബദ്ധം പറ്റില്ല ഗൈസ്, ഞാൻ ഒരിക്കലും നിങ്ങൾ എന്നെ വെയിറ്റ് ചെയ്യിപ്പിക്കില്ല കേട്ടോ. പക്ഷേ ഈ ഒരു വീഡിയോ തരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരു 10 മിനിറ്റിൻ്റെ വീഡിയോ കാണാനുള്ള ക്ഷമയില്ലേ? എൻ്റെ മുഖം കാണത്തില്ല നിങ്ങൾക്ക്, എന്നാലും നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വർത്താനമൊക്കെ കേട്ടിരിക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് ആകാം. ഒരു പണിയില്ലാണ്ടിരിക്കുമ്പോഴേ നമുക്കിങ്ങനെയൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് വരുന്നത് നല്ലതല്ലേ. ഓരോ മാസം ഒരു റിപ്പയറിങ് വീഡിയോ ഇട്ടാലോ. നിങ്ങൾ ഓർക്കരുത് മാസത്തിൽ ഒരു റിപ്പയർ അവിടെ വരാറുള്ളൂ എന്ന്. അല്ല, ഞാനിപ്പോൾ പറഞ്ഞോണ്ട് നിങ്ങൾ ഇനി ഇങ്ങനെ ആലോചിക്കാൻ സാധ്യതയുണ്ടല്ലേ. പറയണ്ടായിരുന്നു. എന്നാലും നിങ്ങളങ്ങനെ ആലോചിക്കരുത് ഗൈസ്. ഇവിടെ റിപ്പയറൊക്കെ വരാറുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് കളിയാക്കാറുണ്ട്, എന്തെങ്കിലും ചെയ്യാറുണ്ടോ, നിങ്ങൾ വെറുതെ ഇരിക്കുമല്ലേ എന്ന്. അത് നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, വെറുതെ ഇരിക്കുമെന്ന്. അതുകൊണ്ടാണല്ലോ ഇതൊക്കെ തുടങ്ങുന്നത്. ബോറടിക്കുന്നു ഗൈസ്, പിന്നെ എന്ത് ചെയ്യാനും. അവർക്ക് എൻ്റെ സമയമൊക്കെ ഞാൻ വെറുതെ കളയുന്ന പോലെയൊക്കെ തോന്നുമായിരുന്നു. സമയമൊക്കെ നമ്മൾ ഉപയോഗിക്കണം. അപ്പം ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ എനിക്ക് എന്ത് കണ്ടൻറ് ഇടണം, നിങ്ങളെങ്ങനെ എൻ്റർടൈക്കണം ചിന്തിച്ച് കുറേ സമയം പോകുന്നുണ്ട്. അതാണ് നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ മെയിൻ ഉദ്ദേശം. ഇനി നമ്മൾ വീണ്ടും ഇതൊന്ന് ഓണാക്കി നോക്കുന്നു. കാരണം ഓക്കെ ഗൈസ്, അപ്പോൾ ലോഗോ വീണ്ടും 2 പ്രാവശ്യം. ഇനി നമ്മളിതിങ്ങനെ കാരണം വന്നില്ലെങ്കിൽ പ്രശ്നമാവേ. നമ്മളിങ്ങനെ അടച്ച് കൊടുക്കുകയാണ് ഗൈസ്. ഇടയ്ക്കും നമ്മൾ സൂക്ഷിക്കണം. പഴയ സ്ക്രീനിൻ്റെ സാധനമൊന്നും ഇല്ലാണ്ട് വേണം അത് ചെയ്യാൻ. കണ്ടല്ലോ, ഐഫോൺ അൺഅവൈലബിൾ ആണ്, എമർജൻസി എടുത്ത് കാണിക്കും. ഇത് എല്ലാം വർക്കിംഗ് ആണ്. യെസ്, എന്നെ സമ്മതിക്കണമല്ലേ. എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്, ന്യൂസിലാൻഡിൽ എങ്ങനെ ജീവിക്കാമെന്നൊക്കെ എന്നെ കണ്ടുപിടിക്കണം. എങ്ങനെ ആൾക്കാരെ പറ്റി ജീവിക്കാമെന്നല്ല, ഞാൻ അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടാണ് ആളുകൾ ജീവിക്കുന്നത്. ആരും അതുകൊണ്ട് അങ്ങനെ പറയണ്ട. ആൾക്കാരെ പറ്റിച്ചൊന്നുമല്ല, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നു. ക്യാൻസൽ. നിനക്കൊരു കാലം. സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്കൊരു കാലം. ഞാൻ പാടി നിങ്ങളുള്ള സബ്സ്ക്രൈബേഴ്സും കൂടെ പോകരുത് കേട്ടോ. ആകെപ്പാടെ 10 പേരേ ഉള്ളൂ. 10 പേരിൽ
ഒരാൾ പോയാൽ എനിക്ക് നഷ്ടമാണ്. 10 പേരെ കൊണ്ട് ഉപകാരമില്ല വേറെ ആരും. എന്നാലും ഓക്കെ, നമ്മളിത് തിരിച്ച് കുത്തിക്കയറ്റുന്നു. കണ്ടോ, നമ്മളിവിടെ എടുത്ത സ്ക്രൂ ഒക്കെ തിരിച്ച് ഞാൻ അതേപടി വെക്കുന്നുണ്ട് കേട്ടോ. എന്തോ ചെയ്യുന്നു, ഒച്ച കേൾക്കുന്നു. യു ഹാവ് ന്യൂ മെസ്സേജസ്. അപ്പോൾ ഇത് വർക്ക് ചെയ്ത് തുടങ്ങുന്നുണ്ട്, ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. വാവ്, വൈബ്രേഷനാണ്. ഇത് കംപ്ലീറ്റ്ലി വർക്ക് ചെയ്യുന്ന മീൻസ് അയ്യോ ഞാൻ വളരെ കഷ്ടപ്പെട്ടെങ്ങനെയുണ്ട്. ഇന്നലെ ഞാൻ സ്ക്രൂ കളഞ്ഞായിരുന്നു. എല്ലാം നമ്മൾ എടുത്ത പോലെ തന്നെ തിരിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഓഫ് ദേവി, അങ്ങനെയൊന്നും ചെയ്യരുത്. ഇത് ചെയ്യരുതെന്ന് ഞാനിവിടെ പഠിപ്പിക്കും. ഇതിങ്ങനെ ഇങ്ങനെ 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 അടച്ചു. ആരെങ്കിലും ഇതൊന്നും നോക്കട്ടെ. യെസ് ഗായ്സ്, വാവ്, ഡൺ. അങ്ങനെ നമ്മൾ നമ്മുടെ iPhone 12 മിനിയുടെ റീപ്ലേസ്മെൻറ്റ് കഴിഞ്ഞു. യെസ്. അപ്പോൾ വെൽക്കം ബാക്ക് ഗൈസ്. അപ്പം നിങ്ങൾ കണ്ടു എന്ന് ഞാൻ ഓർക്കുന്നു. 2 പ്രാവശ്യം അപ്പോൾ പറഞ്ഞില്ലേ, എന്നാലും കുഴപ്പമില്ല. ഇതുണ്ടോ കാണാമോ നിങ്ങൾക്ക്? iPhone 12 മിനി വളരെ നൈസായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പാസ്വേഡ് അടിക്കും. ഞാൻ പാസ്വേഡ് റോങ് അടിച്ച് വെച്ചാൽ ഇത് പിന്നെ ഇതായി പോവും, ലോക്കായി പോവും. അതുകൊണ്ട് ഇതുണ്ടോ പാസ്വേഡ് എനിക്കറിയത്തില്ല. ഇതിൻ്റെ ബാക്ക് ഇപ്പോഴും കറക്റ്റാണ്. അത് അടുത്ത പ്രാവശ്യം ഇവർ കൊണ്ടുവരുമ്പോൾ ഞാൻ എങ്ങനെയാണ് ബാക്ക് ഗ്ലാസ് റീപ്ലേസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരുന്നതായിരിക്കും. ഇവരെ കൊണ്ടുവരണമെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. സ്ക്രീൻ റീപ്ലേസ്മെൻ്റ് ആണ് നമ്മളിപ്പോൾ നടത്തി കഴിഞ്ഞത്. iPhone 12 മിനിയുടെ സ്ക്രീൻ റീപ്ലേസ്മെൻറ്റ് ഇസ് ഡൺ. ഒരു കുഴപ്പമില്ല. ഇതെനിക്ക് ധൈര്യപൂർവ്വം കസ്റ്റമറിന് കൊടുത്തു വിടാം. അപ്പം we'll see you in my next video.